ഹലോ നമസ്കാരം, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഇരിക്കുന്ന ആ ബെല്ലൈക്കണും ഞെക്കി പൊട്ടിക്കുക. പിന്നെ ലൈക്ക്, ഷെയർ, വീഡിയോ മൊത്തം കണ്ട ശേഷം കമൻ്റ് അടിക്കാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മളെ ഏവിയൻ വാട്ടർ. നിങ്ങൾ ഏവിയൻ മൗണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മളെ ഫ്രാൻസിലാണ് ഏവിയൻ മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് എടുക്കുന്ന വാട്ടറാണ് ഏവിയൻ വാട്ടർ. അതായത് ഇത് ഏവിയൻ വാട്ടർ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മളെ ഫ്രഞ്ചിലെ ആൽഫ് പർവ്വതത്തിൻ്റെ അടിയിലൂടെ ഒരാൾ നടന്നു പോവുകയായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ദാഹമുണ്ടായി. അദ്ദേഹം ക്ഷീണിച്ച് വഷളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പർവ്വതത്തിൻ്റെ അടിയിലൂടെ അരുവി പോകുന്നുണ്ട്. അരുവിയിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചപ്പോൾ അദ്ദേഹത്തിന് നല്ല ഉന്മേഷവും കുറച്ച് ധൈര്യവും ഒക്കെ കൂടി കിട്ടി. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് ഈ വാട്ടർ നമുക്ക് വിപണിയിൽ എത്തിച്ചു കൂടാ. അങ്ങനെയാണ് ഏവിയൻ വാട്ടറിൻ്റെ ഉത്ഭവം ഉണ്ടായത്. ഇവിടെ പറയാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ സെലിബ്രിറ്റീസും പിന്നെ വിംബിൾഡണിലൊക്കെ മെയിനായിട്ട് കുടിക്കുന്ന ഒരു വാട്ടറാണ് ഏവിയൻ വാട്ടർ. അതിനൊരു 1 ലിറ്ററിന് 250 രൂപ വരുന്നുണ്ട്. അത്രയ്ക്കും ക്വാളിറ്റിയും ഗുണങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഏവിയൻ വാട്ടർ. നമ്മളൊന്നും കുടിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ മിനറൽ വാട്ടർ 20 രൂപേൻ്റെ മിനറൽ വാട്ടറൊക്കെ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ, അതായത് ഒരു ചെറിയൊരു ചോലുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അവിടുന്ന് ഞങ്ങൾ കളി കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ആ ചെറിയ ചോലയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ 24. ഇപ്പോൾ കുറേ വർഷങ്ങളായി ഇങ്ങോട്ട് ഈ കാട്ടിക്കൊക്കെ കയറിയിട്ട് ഇവിടെ നിറച്ച് ചെടികളും കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊരു ചോലയാണ്. ഇതിൽ നിന്നാണ് നമ്മളെ വീട്ടിലേക്കൊക്കെ വെള്ളം എടുക്കുന്നത്. കുടിക്കാനും അലക്കാനും എല്ലാത്തിനും ഇതിൽ നിന്നാണ് എടുക്കുന്നത്. പറയാനുള്ള കാരണം വേറെ ഒന്നല്ല, എൻ്റെ ചെറുപ്പക്കാലത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചോലയിൽ വന്നിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ഈ ചോല എന്നല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ചോലയുണ്ട്. അവിടേക്ക് പോകാനൊക്കെ ഇപ്പോൾ റിസ്ക്കാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും സിമ്പിളായിട്ട് നല്ല അടിപൊളി വഴികളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടേക്ക് ആരും കയറാത്തത് കൊണ്ട് കാട് പിടിച്ച് കിടക്കണേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഈ പൊന്തൊക്കെ വെട്ടിത്തെളിച്ച് അവിടെ പോയിട്ട് വെള്ളം എടുത്ത് കുടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ടാവും, ഇത് എന്ത് പൊട്ടത്തരൊക്കെ ഈ പറയണത്, ഇതെന്നൊക്കെ ആരെങ്കിലും വെള്ളം കുടിക്കുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. ഇതാവും കേട്ടോ, ഇത് വീട്ടിലേക്കുള്ള പൈപ്പ് കണക്ഷനാണ് പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ പൈപ്പ് തിരിക്കാനുള്ള വെള്ളം എടുക്കാനുള്ളതൊക്കെ കണ്ടോ. ഇതിങ്ങനെ താഴത്തിലൂടെ, ഇത് ഞങ്ങൾ ഇവിടെ വലിയൊരു കാടാണ്. ഇതിൻ്റെ ആ ഭാഗത്താണ് ഞങ്ങളെ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടേക്കാണ് ഈ പൈപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പകാലത്തൊക്കെ വെള്ളം കുടിച്ചിരുന്ന സ്ഥലം ചോല, ചെറിയൊരു അരുവി അവിടെ ഉണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. അതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ കണ്ടിരിക്കുക. ഓക്കെ, ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ അവിടേക്ക് പോകൽ ഒരിക്കലും നടക്കില്ല. ഒരു വെട്ടർവാളം, ഒരു ചീമക്കൊന്നേൻ്റെ വടിയും, ഇതൊന്നും ഇല്ലാതെ നമ്മളെ പൊന്തൊന്നും വെട്ടി തെളിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കുറച്ച് റിസ്ക് പിടിച്ച വഴിയൊക്കെ തന്നെയാണ് അമ്മച്ചി. അപ്പോൾ പോവാം. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ പറയണത് ഇത് കൂടെ നമ്മൾ കടന്നു പോവാം. പറയാനുള്ള കാരണം വേറെ ഒന്നല്ല, അത്രയും വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും പോയിട്ട്. ഇപ്പോൾ ഇത് കണ്ടോ, എൻ്റെ 2 ഇരട്ടി ഹൈറ്റ് ഉണ്ട് ഈ പൊന്തയ്ക്ക്. ഇവിടേക്കൊന്നും ആരും വരലില്ല. അപ്പോൾ നമ്മൾ റിസ്ക് പിടിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണട്ടോ. അങ്ങനെ നമ്മളെ നീണ്ട മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ അടുത്ത ചോലയിലിട്ട് എത്തിയിരിക്കുന്നുണ്ടോ. ഇതിൻ്റെ കാണിച്ചു തരാം. ഇത് കണ്ടോ, അവിടെ ഒരു ചെറിയൊരു വിടവ് കണ്ടോ, അവിടെ നിന്നാണ് നമ്മളെ ചോലയുടെ ഉത്ഭവം എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടേക്കൊന്നും ആരും വരാത്തത് കൊണ്ട് ഇവിടെയൊക്കെ ഫുൾ പൊന്തായിട്ട് കിടക്കണേ. ഇതാണ് ആ ചോലന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഇവിടെയാണ് കെട്ടി നിൽക്കുന്നത് കണ്ടോ. ഇതിലൊക്കെ ഞങ്ങൾ എത്ര ചാടി കുളിച്ചിട്ടുണ്ടെന്നറിയോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഫോണിലല്ലേ കളിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുള്ള ചെറുപ്പകാലത്തൊന്നും അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊക്കെ പോയി നോക്കാം, എങ്ങനെയുണ്ട്, വെള്ളം കിട്ടുമോ എന്നൊക്കെ നോക്കാം കേട്ടോ.
കുറച്ച് റിസ്ക് ആണ്. അതായത് വീഡിയോ എടുക്കാനൊന്നും ആരുമില്ല, ഒറ്റയ്ക്കാണ്. ഗോപ്രോയിൽ വീഡിയോ എടുക്കും വേണം, ഇതൊക്കെ ജസ്റ്റ് തെളിക്കും വേണം. കുറച്ച് റിസ്ക് നിറഞ്ഞത് തന്നെയാണ് വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതോ അവിടെയാണ് നമ്മളെ അരുവിയുടെ ഉത്ഭവം. അവിടെ നിന്നാണ് നമുക്ക് വെള്ളം കിട്ടുക കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോയി നോക്കാം. ഇത് നമ്മൾ ചോലയ്ക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇത് കുറച്ച് ചേറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്. ഇറങ്ങി നോക്കാം, നല്ല അവസ്ഥ അറിയാം അമ്മച്ചി. കുഴപ്പമില്ല, നല്ല പാമ്പോ മറ്റോ ഉള്ളതാവോ, അതാണ് പേടി. അയ്യോ, ഒരാൾ മനസ്സിലാത്ത ഏരിയയാണ് ഇവിടെ. അമ്മച്ചി ചേറി പൂണ്ടിട്ടാ അമ്മേ. അയ്യോ, അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ എന്താ സ്ഥിതി എന്നാവോ. കണ്ടിട്ടൊരു യക്ഷയൊക്കെ ഉള്ള മാതിരി തോന്നുന്നുണ്ടാ. കുറച്ച് ഡേഞ്ചർ പിടിച്ച വഴി തന്നെയാണ്. നമ്മൾ അനാക്കൊണ്ട സിനിമ കണ്ടില്ല, അതേമാതിരിയാണ് പോക്ക്. അതും ഒറ്റയ്ക്ക് എന്തായി തിരുന്നാവോ. അപ്പോൾ നമ്മൾ എടുത്തെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് കാണാം. ഫുൾ പൊന്തേട്ടാ അമ്മച്ചി. ആരെങ്കിലൊക്കെ കൂട്ടി വന്നാൽ മതിയെന്നു. ഓ റിസ്ക് ഉണ്ടോ. വെള്ളം നനവൊക്കെ കണ്ടിട്ടോ. അത് എത്തി കിട്ടിയ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. ഇതാണ് സ്ഥലം അമ്മച്ചി. അയ്യോ, വെള്ളമുണ്ട് കേട്ടോ. ചവിട്ടുമ്പോൾ അറിയുന്നുണ്ട് വെള്ളമുണ്ട്. നമ്മൾ ഏവിയൻ വാട്ടർ, നമ്മളെ മലപ്പുറത്തെ പാങ്ങിലുള്ള ഏവിയൻ വാട്ടറാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്കിവിടെ നിന്ന് ഫേമസ് ആക്കാം. ഇത് വല്ല അനാക്കൊണ്ടൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ തരുന്നുണ്ടല്ലോ. അയ്യോ, കണ്ടോ വെള്ളത്തിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിച്ച് നിന്നാൽ അറിയാം. ഞാൻ ഒന്നുകൂടി ഉള്ളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ആ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം. ഗെയ്സ് വെള്ളമുണ്ട് കേട്ടോ. അതിന് തെളിവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരു പൈപ്പ് കണക്ഷനൊക്കെ പോകുന്നുണ്ട്. ഇതാണ് പൈപ്പ്, കണ്ടോ. ഇവിടുത്തെ വെള്ളമൊക്കെ കുറേ ആൾക്കാർ ഇപ്പോഴും കുടിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്ഭവം. കുറച്ച് ഡേഞ്ചറായ സ്ഥലം തന്നെയാണ്, എന്നാലും അമ്മച്ചി ഓ എന്ത് തണുപ്പാച്ചിട്ടാ. ഉള്ളിലോട്ട് കയറട്ടെ കേട്ടോ അമ്മേ. ഇവിടുത്തെ വെള്ളമൊന്നും ഏത് വേനൽക്കാലത്തൊന്നും വറ്റാൻ പോവില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളെ ചോലകളുള്ള പ്രത്യേകത അതാണ്. ശുദ്ധമായിട്ടുള്ള വെള്ളം കണ്ടോ. ഓ നൈസ്. അയ്യോ, ഒടുക്കത്തെ മഴ വരുന്നുണ്ടല്ലോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ചോല വരുന്നത്. വെള്ളം കണ്ടോ. ഞാൻ കലക്കണില്ല, ഇത് ഞാൻ വെള്ളം എടുത്ത് കുടിച്ച് കാണിച്ചു തരാനുള്ളത്. ഇതുണ്ടോ, ശുദ്ധമായ വെള്ളം. അപ്പോൾ നമ്മൾ അജ്ജോ മഴ പെട്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ് കൊടുക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. അതായത് എനിക്കറിയാം ഇവിടുത്തെ ഈ ചോലത്തെ വെള്ളം ഒരു കാലത്തും വറ്റാൻ പോകുന്നില്ല. ഏത് വരണ്ട വേനൽക്കാലം ആവട്ടെ, ഇതിന്ന് വെള്ളം വറ്റാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസ് കൊടുത്തുനിന്ന് കുടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ. ഓ എൻ്റെ മോനെ, ഇത്രയും പ്യുവറായിട്ടുള്ള വെള്ളം നിങ്ങൾ എവിടെന്നെങ്കിലും കണ്ടെന്നോ? അപ്പോൾ കുടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോളൂ. ഓ ഇതിലെന്തോ കോല് പെട്ടതാണ്, സോറി. കണ്ടോ, പ്യുവർ സാധനം. കുടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും വെള്ളം കുടിക്കാൻ പോവാണ് കേട്ടോ. നല്ല സോഫ്റ്റ്. നമ്മളെ വീട്ടിൽ നിന്ന് മിനറൽ വാട്ടറൊക്കെ കുടിക്കുന്ന സമയത്ത് കുറച്ചൊരു ഹാർഡ് ഫീൽ ചെയ്യും. ഇത് പക്ക സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ടേസ്റ്റും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളെ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ ചോലത്തെ വെള്ളം. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നൊരു വെള്ളമാണ്. പിന്നെ ഇപ്പോൾ പ്രായം ആയ സ്ഥിതിക്ക് ഇവിടേക്കൊന്നും ആരും തന്നെ കയറാറില്ല. അതുകൊണ്ടാണ് ഇത്രയും പൊന്തയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ വെട്ടി തെളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും റിസ്ക് പിടിച്ചിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് കണ്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വീട്ടിലെത്തിയിട്ട്
ഈ വെള്ളവും പിന്നെ വീട്ടിലത്തെ വെള്ളം കൂടി കമ്പയർ ചെയ്തിട്ടൊരു വീഡിയോ വേറെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും സൈനിങ് ഔട്ട്.